ആറന്മുള വിമാനത്താവള പദ്ധതിക്കായി നികത്തിയ ചാലും തോടും പുനഃസ്ഥാപിക്കണമെന്ന കോടതി നിർദ്ദേശം നടപ്പാക്കുന്നതിനെതിരെ കെ ശിവദാസ് നായർ എംഎൽഎ. നിലച്ചുപോയ പുഞ്ച പുനഃസ്ഥാപിക്കൽ വീണ്ടും തുടങ്ങാൻ കളക്ടർ ഉത്തരവിട്ടത് പദ്ധതിയെ അട്ടിമറിക്കാനാണെന്ന് ചൂണ്ടിക്കാട്ടി എംഎൽഎ കളക്ടർക്ക് കത്തയച്ചു. കെ ജി എസ് ഗ്രൂപ്പിനെ സഹായിക്കാനുള്ള എംഎൽഎയുടെ നീക്കം വിലപ്പോവില്ലെന്നായിരുന്നു സമരസമിതിയുടെ പ്രതികരണം. ആറന്മുള വിമാനത്താവളത്തിന്റെ റൺവേക്കായി നികത്തിയ ആറന്മുള പുഞ്ച പുനഃസ്ഥാപിക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുൻ ഭൂവുടമ എബ്രഹാം കലമണ്ണിൽ കഴിഞ്ഞ June 29 പുഞ്ചയിൽ നിന്ന് മണ്ണ് മാറ്റി തുടങ്ങുകയും ചെയ്തു. എന്നാൽ ഈ മണ്ണ് കൊണ്ടയിടാൻ സ്ഥലമല്ലെന്ന വാദമുയർത്തി മണ്ണെടുപ്പ് കലമണ്ണിൽ നിർത്തി. ഇതോടെ കഴിഞ്ഞ തിങ്കളാഴ്ച കളക്ടർ എസ് ഹരികിഷോർ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു. മണ്ണ് വിൽക്കാൻ അനുമതി നൽകിയതോടെ പുഞ്ച പുനഃസ്ഥാപിക്കൽ പുനരാരംഭിക്കാമെന്ന് എബ്രഹാം കലമണ്ണിലും വ്യക്തമാക്കി. വിമാനത്താവള വിരുദ്ധ സമിതിയുടെയും KGSന്റെയും പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇത്തരമൊരു യോഗം വിളിച്ചതും തീരുമാനങ്ങളെടുത്തതും എന്തടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചുകൊണ്ടാണ് സ്ഥലം എംഎൽഎ കൂടിയായ കെ ശിവദാസൻ നായർ കളക്ടർക്ക് കത്തയച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പാക്കാൻ തീരുമാനമെടുത്ത പദ്ധതി ഇല്ലാതാക്കാനാണ് കളക്ടർ ശ്രമിക്കുന്നതെന്നും അതിനായി സമരസമിതിയുമായി ഗൂഢാലോചന നടത്തിയെന്നും കത്തിൽ ആരോപിക്കുന്നു. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ആറന്മുള പുഞ്ച പുനഃസ്ഥാപിക്കാൻ ആദ്യം നിർദ്ദേശിച്ചതെന്നും മുടങ്ങിയപ്പോൾ വീണ്ടും ഉത്തരവിട്ടത് കോടതി ഇലക്ഷൻ നടപടി നേരിടാതിരിക്കാനാണെന്നും കളക്ടർ മറുപടി നൽകി. കേന്ദ്ര സർക്കാർ പൂർണ്ണമായും ഉപേക്ഷിച്ച പദ്ധതിയെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ കളക്ടർക്ക് കത്തയച്ചത് KGS ഗ്രൂപ്പിനെ വഴിവിട്ട് സഹായിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് സമരസമിതിയുടെ ആരോപണം. ഏഷ്യനെറ്റ് ന്യൂസ്, പത്തനംതിട്ട.